ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ, ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. അതുപോലെ ഇന്നത്തെ ഒരു ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗാവും. കുറേ ആയി ചാനലിൽ ഒരു ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗ് ചെയ്യണം വിചാരിച്ചിട്ട്, ചെന്നൈ പോയി ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എന്തോ കുറേ റീസൺസ് കൊണ്ട് പറ്റിയില്ല. സോ വ്ളോഗ് ഫുള്ളായിട്ട് കാണുക. സോ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ സംഭവങ്ങൾ എന്നൊക്കെ. സോ ഗൈസ്, നമുക്ക് തുടങ്ങാം. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഓൾറെഡി പറഞ്ഞത് എന്നാലും ഞാനൊന്ന് പറയാണ്. ഇപ്പോൾ കുറേ ആയി എൻ്റെ ചാനലിൽ വ്ളോഗ്സ് ഒക്കെ ചെയ്തിട്ട്, അവിടെ പോയപ്പോൾ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരുപാട് റീസൺസും കാര്യങ്ങളും കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. അത് ഞാൻ വീഡിയോയിൽ പറയാം. ഞാനൊന്ന് റിലാക്സ് ആയിരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മളൊരു ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗാണ് ഷൂട്ടാക്കാൻ പോകുന്നത്. എണീറ്റിരിക്കുക കേട്ടോ, ഫ്രഷ് ആയിട്ടോ പല്ലിച്ചിട്ടോ ഒന്നുമില്ല, എല്ലാത്തിനും പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഇൻട്രോ എടുക്കാമെന്ന്. അപ്പോൾ ഈ ഒരു ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയത് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയെന്ന് വിചാരിക്കുന്ന ഒരു ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗ്, ഒരു ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗ് ഇതുവരെ നടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും ഒരു നല്ലൊരു വ്ളോഗ് ചെയ്യാൻ. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളെങ്കിൽ കമൻ്റ് അടിക്കുക. കുറേ കമൻറ്റ്സ് കിട്ടി വാട്സപ്പ് മൈ ഫോൺ ചെയ്യാൻ, ഇൻഷാല്ലാ ഞാൻ ചെയ്യാം. അപ്പോൾ ഇതാപ്പോൾ ഞാൻ എണീറ്റു, ഞാൻ നിസ്കരിച്ച് കിടന്നതാണ്. ഇപ്പോൾ പിന്നെ അവിടെ നിന്ന് ലീവിന് വന്നൊക്കെ കാരണം കുറച്ചൊരു ഇളവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടി കിടന്നു. അപ്പോൾ ഇപ്പോൾ അത് ഏകദേശം ഒരു 9:30 ഇപ്പോൾ എണീറ്റിട്ടുണ്ട്. നിസ്കരിച്ച് കിടന്നാൽ പിന്നെ എപ്പോൾ എണീറ്റാലും കുഴപ്പമില്ല. പക്ഷെ 9:30 അപ്പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ മമ്മി വയലൻ്റ് ആവും. അപ്പോൾ ഇപ്പോൾ എണീറ്റുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബെഡൊക്കെ ഒന്ന് ശരിയാക്കണം. മാത്രമല്ല ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാവരും ഉറക്കത്തിലുണ്ട്, ഉറക്കത്തിലാണ് തോന്നുന്നത് കുറച്ച് നേരം. അപ്പോൾ നമുക്ക് അടിയിലേക്ക് പോവാം. നീയെ താഴേക്ക് പോയിട്ടുണ്ടോ തോന്നുന്നു, ഞാൻ നല്ല ഉറക്കത്തിൽ പെട്ടുപോയി. ഓക്കെ, അപ്പോൾ ഗൈസ് കമൻ. Then, hi buddy. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും നല്ല അടിപൊളി ചമ്മന്തിയും കൂന്തലുമാണ്. അപ്പോൾ ബാക്കി ഞാൻ ഇത് കഴിച്ചിട്ട് വരാം. ഞാനാണ് തോന്നുന്നത് ലാസ്റ്റ് ബ്രേക്കാ വന്നത്. കൂന്തൽ കണ്ടാൽ തന്നെ അറിയാം. ഇത് ഇന്നലെ ഇന്നലത്തെ ബാക്കി ചൂടാക്കിയതാണ്. സാധാരണ ദോശയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ ബാക്കി ഉണ്ടായതുകൊണ്ട് നമ്മൾ വെച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂന്തലിൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അപ്പോൾ നീ കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ കുറച്ച് പത്രങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് കഴുകിയിട്ട് നമുക്ക് ഇവിടെ വൃത്തിയാക്കണം. അതാണ് നമ്മൾ മൈൻഡ് ഡ്യൂട്ടി. അപ്പോൾ യെസ്, നമുക്കിത് കഴുകിയിട്ട് തരാം. ഞാൻ പാത്രമൊക്കെ കഴുകി പുറത്തേക്ക് വന്നപ്പോൾ ഉമ്മ ദാ ഉച്ചക്കൊക്കെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട്, കറി വയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് മീൻ ഇവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഞാനൊന്ന് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ച്. നമ്മുടെ സേയാറിൻ്റെ മീൻകുട്ടികളാണ് എടുത്ത്. സേയാറിൻ്റെ കാവൽക്കാരനൊക്കെ കോമഡി അല്ലേ. ഇപ്പോൾ
പൂച്ച മാന്തിയിരുന്നു ഇതേപോലെ ഡേ ഇൻ മൈ ലൈഫിന്റെ കൈ കാണിച്ചു കൊടുത്ത് ഓവറാക്കിയത് അതാ എന്നാ മാന്തിക്കോ മാന്തിക്കടാ അന്റെ എന്ത് കല്യാണം അട കഴിഞ്ഞ് ഏ മുണ്ടറില്ലല്ല എങ്ങനെ അപ്പൊ നമ്മുടെ കയ്യിൽ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട് അപ്പോ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് ഓക്കെ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഈ ചെന്നൈ എന്ന് പറഞ്ഞ കാരണം അന്ന് മുതൽ കിടക്കാൻ തുടങ്ങിയതാണ് എൻ്റെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഞാൻ നേരത്തെ ബെഡ് കഴിച്ചതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സീൻസ് ആണ് ഇതൊക്കെ ഇപ്പം എന്തിനാ വെറുതെ ഇതൊക്കെയാണ് ശരിക്കും ഇവിടെ ബാക്കിൽ എല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിട്ട് കാരണം സോ ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് റൂമൊന്ന് അറേഞ്ച് ചെയ്യണം മൊത്തത്തിൽ ഫുൾ അലമ്പായി കിടക്കുകയാണേ സോ നമുക്ക് റൂമൊന്ന് അറേഞ്ച് ചെയ്യണം അപ്പം അറേഞ്ച് ചെയ്തിട്ട് കാണാം ൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ പറയാമെന്നൊക്കെ അപ്പോൾ ഇവിടെ നല്ല നോയ്സ് ഉണ്ട് പുറത്ത് അവിടെ ഹോളിൻ്റെ ആ ഫോണിൽ കളിക്കണ്ടേ ഒന്നും കേൾക്കില്ല അവിടെ അത്രയും വോയിസിലാണ് ഇടാം നമുക്ക് എന്ത് ചെയ്യാം പുറത്തേക്ക് ഇരിക്കാം ഓ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എലക്ഷൻ്റെ 5 കളിയാണ് ഗൈസ് നമ്മൾ ലോക്ക് എലക്ഷൻ്റെ പ്രചരണം കാരണം ഇരിക്കാൻ വരിക പാട്ടൊക്കെ കേട്ടാൽ മതി ഏതാ ഐറ്റം അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാം അവിടെ ആകുമ്പോൾ ആരും ഉണ്ടാവില്ല അപ്പോൾ നമ്മൾ റൂമൊക്കെ ആകെ ഇങ്ങനെ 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 കിടക്കിയിരുന്നു ഞാൻ വന്നപ്പോൾ മുതലേ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ വലിച്ചു വരിട്ടേക്കാണ് അപ്പോൾ അതായത് നമ്മൾ യൂസ് ചെയ്യാത്ത റൂമാണ് അപ്പോൾ അതൊക്കെ നീയുടെ നമ്മുടെ 100K അല്ല സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയെന്ന് നമ്മൾ ഷൂട്ടിന് ഇറങ്ങിയ സമയത്ത് കുറേ ഡ്രസ്സ് ഞങ്ങളിങ്ങനെ എന്താ പറയുക മാറ്റി മാറ്റി മാറ്റിയിട്ട് വലിച്ചു വാരിയതാണ് നീയടത് അപ്പോൾ എന്താ പറഞ്ഞാൽ വന്നു വെച്ച് കഴിഞ്ഞാൽ ചെന്നൈ പോയതിന് ശേഷം ഞാൻ സിബ്ലിംഗ് സ്ക്വാഡിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫാത്തിമ എൻ്റെ പേഴ്സണൽ വ്ളോഗ്സിൽ എന്താ പറയുക ലൈക്ക് നമ്മൾ വീഡിയോ ഒക്കെ ഇടും ബ്ലോഗൊക്കെ ഇടും എന്നൊക്കെ പക്ഷെ എന്താണ്ടായി കഴിഞ്ഞാൽ അവിടെ എത്തിയപ്പോൾ മുതൽ നമുക്ക് എക്സാംസ് ആയിരുന്നു എക്സാംസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിലായ കാരണം സത്യം പറഞ്ഞാൽ ഓഫ്ലൈൻ ആണ് ഒന്നും കൂടി ബെറ്റർ തോന്നി കാരണം ഓൺലൈനിൽ നമ്മൾ എന്തൊക്കെ ട്രോൾ ഇറക്കിയാലും അതിറക്കിയാലും ഇതിറക്കിയാലും എക്സാം ഓഫ്ലൈൻ ആക്കിയപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഫുൾ എക്സാമിൻ്റെ പ്രഷർ ആയിരുന്നു മീൻസ് പഠിക്കുന്നുണ്ടോ ചോദിച്ചാൽ പഠിക്കുന്നുണ്ട് എന്നാൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയുണ്ട് അപ്പം എൻ്റെ തലയിൽ വ്ളോഗും കാര്യങ്ങളൊന്നുമില്ല ഞാൻ അങ്ങനെ ശ്രദ്ധിക്കും ഓരോ ദിവസം കമൻസ് ഇങ്ങനെ വരും എൻ്റെ പ്രീവിയസ് വീഡിയോൻ്റെ അടിയിൽ എന്താ ന്യൂ വ്ളോഗ്സ് ഒന്നും ഇല്ലാത്ത ചെന്നൈ പോയിട്ട് ഇടാന്നൊക്കെ പറഞ്ഞില്ല അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുമോ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വല്ലാണ്ട് ആക്റ്റീവ് അല്ലേന്ന് പിന്നെ എക്സാം കഴിഞ്ഞിട്ടാണ് ഒന്നും കൂടി ആക്റ്റീവ് ആയത് അപ്പോൾ എക്സാം കഴിഞ്ഞ് ലീവ് ഇട്ട് നാട്ടിൽ വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു ഒരു വ്ളോഗ് ചെയ്യണം കാര്യങ്ങളൊക്കെ പറയണം കാരണം കുറേ ഞാൻ ഈ ചാനലിൽ വ്ളോഗ് ചെയ്തിട്ട് സോ കാരണങ്ങൾ ഇതാണ് ഫുൾ എക്സാംസ് ആയിരുന്നു പിന്നെ മാത്രമല്ല അവിടെ ഒക്കെ ചെന്നൈയൊക്കെ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് അവിടെ കേസസ് കൂടുതലാണ് പക്ഷെ എന്തോ അവിടെ പുറത്തറിയുന്നില്ല എന്ന് മാത്രം പിന്നെ അഫ്കോഴ്സ് നമ്മളെ നമ്മൾ നിൽക്കുന്ന ഹോസ്റ്റലിലൊക്കെ ഒരുപാട് പേർക്ക് വൈകിയിരുന്നു കൊറോണയെന്നല്ല നമ്മൾ ക്ലൈമറ്റ് മാറിയേണ്ട അല്ലെങ്കിൽ നമ്മളെ ഭയങ്കര ചൂടാണ് അവിടെ അപ്പം നമുക്ക് അതിനോട് പൊരുത്തപ്പെടാൻ കുറച്ച് ടൈം എടുക്കും ഞാനൊന്നും ഇപ്പോഴും ആക്ച്വലി പൊരുത്തപ്പെട്ടിട്ടില്ല മീൻസ് നമുക്ക് പുറത്ത് പോകാനുള്ള ഒരു എനിക്ക് എന്താ പറയുക ഭയങ്കര ചൂടാണ് ഇറങ്ങുകയാണെങ്കിൽ വൈകിട്ട് അവിടെ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ അപ്പം എന്തായാലും ചെന്നൈ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി പോയി കഴിഞ്ഞാൽ എന്തായാലും ചെയ്യുന്നതാണ് അപ്പോൾ യാ അത് ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയാൻ വിചാരിച്ച് അപ്പോൾ യെസ് നമുക്ക് ഇന്ന് ഒരു കല്യാണം ഉണ്ട് അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്യാണത്തിന് മാറ്റി റെഡിയായി പോവും ഇപ്പോൾ എന്താ പറയുക ഈ വ്ളോഗുകളെല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക ഞാൻ ഇന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു അടിപൊളി ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗ് ഓർഗനൈസ് ചെയ്യാൻ നോക്കുക
പിന്നെ അതുപോലെ തന്നെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ഇടാൻ നല്ല ആഗ്രഹമുണ്ട്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ചെയ്യണം വ്ളോഗ് ചെയ്യാനും കണ്ടന്റ് ഇടാനും. പക്ഷെ മടിയാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യണം വിചാരിക്കുമ്പോൾ അന്നത്തെ ദിവസം നമ്മൾ പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും പണി കിട്ടുമ്പോൾ നമുക്ക് അയ്യോ ഇനിയിപ്പോൾ വേണ്ട അങ്ങനത്തെ ഒരു ഇതാണ്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഇനി ഇടത്ത് ഞാനിന്ന് വ്ളോഗ് എടുക്കും എന്നുള്ള കാര്യം ഞാൻ ഷുവറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്തതാണ്. അപ്പം ഞാൻ ഇനി ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ കാണിക്കാം. ഓക്കെ. അപ്പം ഞാനത് പറയണം വിചാരിച്ചത് ഞാൻ ഇടാന്ന് പറഞ്ഞു പോയിട്ട് ഞാൻ ഒന്നും ഇടാതിരുന്നപ്പോൾ ഞാൻ തന്നെ ആലോചിച്ച് വെറുതെ എന്നാൽ പിന്നെ പറയേണ്ടില്ലായിരുന്നു. ചെന്നൈ വ്ളോഗൊക്കെ ഇന്ത്യയിലുണ്ടാവും. ഒരു വ്ളോഗ് പോലും ഞാൻ സത്യത്തിൽ ഇട്ടിട്ടില്ല. ഇൻഷാല്ലാ ഞാൻ ഇവിടുന്ന് ചെന്നൈയിലേക്ക് പോകുന്ന വ്ളോഗ് ഷൂട്ടാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലിലേക്ക് നിൽക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അടിയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക. ഡു ഫോളോ. അപ്പം നമുക്ക് പുറത്തേക്ക് പോവാം. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിരുന്നത് അവിടെ ഫുൾ ശബ്ദം നിങ്ങൾക്ക് ഒന്നും കേൾക്കില്ല. ലാസ്റ്റ് ഡേ എനിക്കൊരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പം ഞാനെൻ്റെ ബ്രഷസൊക്കെ ഇതാ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്കത് എടുത്ത് വെക്കാം. ഞാൻ ഓരോ വർക്ക് കഴിഞ്ഞാലും ലൈക്ക് അത് തന്നെ വന്നിട്ട് അത് വൃത്തിയാക്കും. അല്ലാന്നുണ്ടെങ്കിൽ ലൈക്ക് അത് ഭയങ്കരമായിട്ട് തിക്കാവും അതിൻ്റെ ബ്രഷൊക്കെ പാക്ക് ചെയ്ത് നമുക്കത് എടുത്തു വെക്കാം. അപ്പം ഇതൊക്കെയാണ് ഒരു ദിവസത്തെ കുഞ്ഞു പരിപാടികൾ. ഓക്കെ. നമ്മൾ ഈ റൂമിലാണ് മെയിനായിട്ട് നമ്മൾ മേക്കപ്പിൻ്റെ സാധനങ്ങൾ അല്ലെങ്കിൽ പുതിയ ഡ്രസ്സസൊക്കെ അവിടെ അലമാരയിൽ കീപ്പ് ചെയ്യലാണ്. അപ്പോൾ ഗൈസ് ഞാൻ ബാഗ് ഒന്ന് പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം. ഞാൻ പറഞ്ഞല്ലോ കല്യാണം ഉണ്ട്. സോ ഡ്രസ്സൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ ഞാൻ ഫ്രഷായി വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ കുളിച്ച് റെഡിയായി ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സെല്ലാം ഞാനും ജസ്റ്റ് എൻ്റെ ഫുൾ ഫേസ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് മിററിൽ കാണിച്ചു തരാം. സോ ഞാൻ വേഗം ചെയ്തിട്ട് തരാം. നമ്മൾ റെഡി ആയിട്ടുള്ള ലുക്കാണ് ഞാൻ ഈ കാണിക്കുന്നത്. സോ ഈ ഒരു ലുക്കിൻ്റെ മേക്കപ്പ് വീഡിയോ ഞാൻ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു കുഞ്ഞു മേക്കപ്പാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ സൂൺ പോസ്റ്റ് ചെയ്യുന്നതാണ്. സോ അപ്പോൾ നമ്മൾ പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. പിന്നെ ഞാൻ എത്ര എടുത്താൽ വിചാരിച്ചു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഫുഡൊക്കെ വെച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരിച്ച്. അപ്പോൾ എന്താ പറയുക, ഇനി വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. അതുപോലെ തന്നെ മേക്കപ്പ് വീഡിയോ ആരും കാണാൻ മറക്കരുത്. അടുത്തതായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോയി വന്ന് കുറച്ച് ഭാഗ കുറച്ച് ക്ലിപ്സ് കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ആകെ റഷായിരുന്നു. സോ ഇനിയിപ്പോൾ നമുക്ക് പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ആകെ വേർക്കുന്നുണ്ടോ, നല്ല ചൂടാണല്ലോ. നമുക്ക് ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾക്ക് പോവാം. ഓക്കെ. നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞു ഒന്ന് ഫ്രഷായി മുഖം കഴുകി ഒന്ന് ഉഷാറായി വന്നിരുന്നതാണ്.
അപ്പൊ ഇവൻ കമ്പ്യൂട്ടർ ഓണായി കിടക്കണോണ്ട് എനിക്ക് യൂട്യൂബിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരു ഒരു തോര. അപ്പൊ ഞാൻ ഒന്ന് നോക്കാൻ വിചാരിച്ച് അവിടെ ചെന്നൈ പോയതിന് ശേഷം സത്യം പറഞ്ഞാൽ നോക്കാൻ പറ്റിയില്ല. കാരണം ഫോണിൽ നോക്കൽ റിസ്ക് ആണ്. നമ്മുടെ ഈ ഗൂഗിൾ യൂട്യൂബ് സ്റ്റുഡിയോ പേയ്മെന്റ്സ് കാര്യങ്ങൾ അതൊക്കെ ഫോണിൽ നോക്കൽ ഭയങ്കര റിസ്ക് ആണ്. കമ്പ്യൂട്ടറോട് ഒന്നും കൂടി നമുക്ക് സുഖം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അതൊക്കെ നോക്കാൻ വിചാരിച്ചിരുന്നു. പിന്നെ അതേപോലെ തന്നെ വ്ലോഗ്സ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോണിലും കാണും, കമ്പ്യൂട്ടറിൽ ഇരുന്ന ജസ്റ്റ് ഞാൻ ഒന്ന് കാണും. കാരണം ഒന്നും കൂടി സുഖമല്ലേ വലിയ സ്ക്രീനിൽ കാണുന്നത്, നമ്മളെ ഫോണിൽ കുത്തിയിരുന്ന് കാണുന്നത്. പിന്നെ ടൈമും കിട്ടിയിട്ടില്ല, അതാണ് മെയിനായിട്ട് ഒരു സംഭവം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാറുണ്ട്. വെയിറ്റ് ചെയ്ത് ഒന്ന് ലോഡായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഒക്കെ വേണം. എന്നാലേ ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ്, ഞാൻ എടുത്തോളാം. ഈ മിണ്ടായി സ്മോളാ. അപ്പോ ഞാനിപ്പോ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ ഇതാ ഞാൻ നിങ്ങൾക്ക് സ്ക്രീന് തിരിച്ച് കാണിച്ചു തരാം. മാമന്റെ മോളാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഞങ്ങൾ തന്നെ ഞങ്ങളെ ചാനലിലൂടെ കാണിച്ചു തന്നെ NF2 വ്ളോഗ്സ്. നമ്മൾ പ്രാങ്ക് ആക്കിയ കുട്ടിയില്ലേ, അവളാണിത്. അവളെ പ്രാങ്ക് ആക്കിയത് എനിക്ക് ഒരുപാട് കേട്ടിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആള് പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? റീച്ച് മീൻസ് റീച്ച് ഇൻ ദ സെൻസ് തുടങ്ങിയിട്ടേ ഉള്ളപ്പോ നിങ്ങൾ എല്ലാരും സപ്പോർട്ട് വേണം. കുഞ്ഞു മോളാണ്, എന്നുവെച്ചാൽ ചെറുതാണ്, നമ്മളൊക്കെ സംബന്ധിച്ച് ചെറിയ കുട്ടികളാണ്. അപ്പൊ ദുബായിലാണ് കറന്റ്ലി ഇപ്പോ ഒരു ദുബായ്. അവർക്ക് രണ്ട് ചാനൽ ഉണ്ട്, പക്ഷെ ഇതിപ്പോ ദുബായിത്തെ കാര്യങ്ങള് വിശേഷങ്ങളും ഒക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. നിങ്ങൾ എല്ലാരും സപ്പോർട്ട് ഉണ്ടാവും വിചാരിക്കുന്നു. ഞാനത് അവൾക്ക് അവളോട് പറഞ്ഞിട്ട് ഞാനിങ്ങനെ അവളിൻ്റെ അടുത്ത് പറയൂ, റെനിതാത് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇപ്പോഴൊക്കെ ഞാൻ എക്സാമിൻ്റെ തിരക്കിലായതുകൊണ്ട് എനിക്കൊന്നും സത്യം പറഞ്ഞാൽ ഒന്നും ഷെയർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാന്നില്ലാതെ. അപ്പം എല്ലാവരും ഈ ചാനൽ ഇതാ നോക്കണം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾ ഒരു പണിയില്ലല്ലോ, അതൊന്നും എടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അവൾക്കത് ഭയങ്കരമായിട്ട് അവിടെ ഹാപ്പി ആവും. അപ്പോൾ ഇതാ കുറേ വ്ളോഗ്സൊക്കെ അവൾ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അവളുടെ ഉപ്പയും അവളും കൂടുതലും അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. സോ അത്രയും ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അതന്നെ ചാനലിൻ്റെ പേര് മറക്കണ്ട, ചാനൽ മാറിപ്പോയി. അപ്പോൾ ചാനലിൻ്റെ പേര് മറക്കണ്ട, ഫന്നാ ജാസ്. പിന്നെ എന്താ ചെയ്യാനൊക്കെ എന്തെങ്കിലും പറയണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ unsubscribe kar do guys, dislike kar do guys, fans mege le dislike cheyanam do parana okunda ta enku na inde fans mege pari dislike appa adanne appa ini namaku korchu vlogs okka kaana njan kore aayi. സീഗയുടെ കഥ നല്ല അപ്പൊ നമുക്ക് എന്തെങ്കിലും കാണാം. ഞാൻ കരിക്കിന്റെ പുതിയ പുതിയ ഇടയ്ക്ക് ഇരുന്ന് കാണാറുണ്ട് മലയാളി. ഇന്ന് കുറച്ച് അധികം നേരം കമ്പ്യൂട്ടറിന് ഇരുന്ന് പോയി. അപ്പൊ ഞാൻ ഈവനിങ് വരെ ഉള്ളതാണ് കാണിക്കുന്നത്, ഡേ ആണ് കാണിക്കുന്നത്. ഈവനിങ് മീൻസ് നൈറ്റ് വ്ലോഗ്, അതായത് അങ്ങനത്തെ കുറെ ഈവനിങ് റുട്ടീൻസ് ചോദിച്ചിട്ട് കുറെ വ്ളോഗ് ഉണ്ട്, മീൻസ് റിക്വസ്റ്റ് ഉണ്ട്, ഇൻഷാല്ല ചെയ്യണം. അപ്പൊ ഇന്ന് കുറച്ച് അധികം നേരം ഇരുന്നു. ഇനിയിപ്പോ ചായ അമ്മ എന്തോ ഉണ്ടാക്കുന്നത്, നമുക്ക് കിച്ചണിൽ പോയേക്കാം. അമ്മ ഈവനിങ് വരെ ഉള്ളതൊക്കെ ഞാൻ ഈ വ്ളോഗില് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. സുഖമാണ്. അവിടെ പഴം പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പഴം പൊടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഈ പഴത്തിൻ്റെ നമ്മൾ പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് തന്നെ പഴത്തൊലിയുമ്പോൾ വേവിച്ചിട്ട് ഈ വെള്ളം അമ്മ ചെടിക്ക് ഒഴിക്കലുണ്ട്. അതെന്തിനും നല്ലത്, ചെടിക്ക് നല്ലതാ പറയേ. അമ്മ സ്വകാര്യം പറയട്ടെ, ചെടി പറഞ്ഞതാ ചെടിക്ക് ചെടിക്കാണ് ചെടിയിൽ പൂ ഇരിയാൻ നല്ലതാണെന്നാണ് പറഞ്ഞത്. അതൊക്കെ സ്വകാര്യം പറഞ്ഞത്, നിങ്ങളാരും കേട്ടിട്ടില്ലല്ലേ. അപ്പോൾ ഇതാ ചായക്കുള്ള പഴംപൊരി റെഡിയാവാണ്. ചായ അമ്മ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചായ ഐസ് റെഡി. ചായയും നല്ല അടിപൊളി പഴംപൊരി ഉണ്ട്.
അപ്പോൾ ഇനി ചായ കുടിക്കണം അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ഡേ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ അപ്പോൾ ഹോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെറുക്കുന്നത് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നാലേ ഇനി വീഡിയോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ കഴിയുള്ളൂ സോ ഞാൻ എൻ്റെ ചായ ഒന്ന് കുടിക്കട്ടെ ഞാനവിടെ ടി വി ഇട്ടിട്ടുണ്ട് സോ നെക്സ്റ്റ് വ്ലോഗായിട്ട് വരുന്നത് ടേക്ക് കെയർ ആൻഡ് ബൈ